നമ്മുടെ ഈ ടോർച്ച് ലൈറ്റ് ഫുൾ നൈറ്റ് ചാർജ് ചെയ്താലും ഒരു 5 മിനിറ്റ് കൂടുതൽ ബാക്കപ്പ് കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ ചാർജിങ് ലൈറ്റ് തെളിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാറ്ററിയാണ് കംപ്ലൈൻറ്റ്. ഇതിൻ്റെ ബാറ്ററി നമുക്ക് മാറാം. ഇതിനകത്ത് വരുന്നത് 4 വോൾട്ടിൻ്റെ ഒരു ചെറിയ ബാറ്ററി, പിന്നെ ചാർജ് ചെയ്യാനുള്ള പവർ സപ്ലൈ, പിന്നെ വരുന്ന സ്വിച്ച്, പിന്നെ LED ബൾബാണ് ഇതിനകത്ത് വരുന്നത്. 4.5ൻ്റെ ചെറിയ ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. 4.5 വോൾട്ടിൻ്റെ ബാറ്ററി കിട്ടാനില്ലാത്തതിനും 4 വോൾട്ടിൻ്റെ ആ സെയിം വലുപ്പമുള്ള ബാറ്ററി ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ബാറ്ററി മാറാം. നമ്മൾ ബാറ്ററി മാറുമ്പോൾ പ്ലസും മൈനസും തിരിഞ്ഞു പോകാണ്ട് കറക്റ്റായിട്ട് സോൾഡർ ചെയ്യണം. തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ബോർഡ് കത്തിപ്പോവും. പിന്നെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ടോർച്ച് റെഡി ആയിട്ടുണ്ട്.